കൊമ്പൊന്നും ഇല്ലാത്തൊരാനയായിരുന്നു. ഇമേജ് എടുക്കുന്നുണ്ട്. വണ്ടി ബ്ലോക്ക് അല്ലേ? വണ്ടി ബ്ലോക്ക് അല്ലേ? പോലീസുകാർ വന്നു കഴിഞ്ഞാൽ പണിയാവുണ്ട്. ആ കാറൊന്ന് ബ്ലോക്കായി കഴിഞ്ഞാൽ ഒരാളോട് നിൽക്കൂല. കുറച്ചുകൂടി പാറയുടെ ഇപ്പുറത്തേക്ക് വന്നേ, എന്നിട്ട് മുകളിലേക്ക് നോക്കിയേ. പാറ കയറി എന്നിട്ട് നോക്കിയാൽ ഞാൻ കൂട്ടം മൊത്തം കാണാം. ഞാൻ ഇപ്പുറത്തുണ്ട്, അമ്പലത്തിന്റെ ഇപ്പുറത്തുണ്ട്. പാറ എനിക്ക് കയറി നോക്കിയാൽ കൂട്ടുണ്ട്, പടക്കുണ്ട്, സെഞ്ചിന് പടക്കുണ്ട്. ഇടയ്ക്ക് വരും പൊട്ടിക്കും. ഇപ്പോഴല്ല, ഇത്തിരി വൈകിട്ട് ആകുമ്പോൾ പൊട്ടിച്ചാൽ മതി. ഫുൾ സൂമാണ് കേട്ടോ. ഇപ്പൊ പൊട്ടിക്കണ്ട, അവരവിടെ നിന്ന് തിന്നണ കിടത്തേക്ക് കിട്ടുക. കുഞ്ഞുങ്ങളുണ്ടെന്നാണോ? കുഞ്ഞുങ്ങളുണ്ട്. ക്യാമറ ഉണ്ട്, സൂം ചെയ്ത് കാണാൻ പറ്റാം. ഭായിമാരുണ്ട്. അണ്ണനോ? കാർച്ചൊന്നും കേട്ടില്ല. റോഡിലേക്ക് കയറി ഷെഡിന്റെ നേരം മുകളിൽ നിങ്ങൾ റോട്ടിൽ കയറിയത് കത്തപ്പോൾ കാണാൻ പറ്റും. ഇറക്കിലേക്കല്ല, നേരെ സെൻറ്ററിൽ റോഡിൻ്റെ അപ്പുറത്തേക്കാണ് അത്രയും വെട്ടിക്കണേ. ഇപ്പുറത്തേക്ക് തേക്കുനാട്, അവിടെ മുന്നിൽ തേക്ക് വെട്ടി വെച്ചാണ് ഇറക്കണ എന്തൊരു വെട്ടിയാ. ആളെയാ പേടിക്കണ്ട, തൊട്ടുമൂല ആനക്കൂട്ടം കേട്ടോ. ഷെഡിന്റെ മുകളിൽ ആനക്കൂട്ടുണ്ടെന്ന് പേടിക്കാൻ കുഞ്ഞുങ്ങളെ ചീനിക്കാസ് നമ്മളെ പട്ടിന് പുറത്ത് പറഞ്ഞാൽ പട്ടിലല്ല, പട്ടിന് പറഞ്ഞു. കിടക്കണൊക്കെ ഉണ്ട് കിടക്കാം. ഇപ്പുറത്തെ പട്ടിലൊക്കെ അവർ മറച്ചു. ഈ തോടിൻ്റെ ഇപ്പുറത്തെ ഒരു പട്ടിലേക്ക് ഉണ്ടാകും.
പോണ്ടേ നാട്ടുകാരെ പോവാം ഒരു മിനിറ്റ് ഇപ്പം രാത്രി താഴെ വരും നാട്ടുകാരനെ കൺസിഡറേഷൻ ഉണ്ടാവില്ല